സ്പെഷ്യൽ ഗ്രിൽ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഫുൾ ചിക്കൻ. അപ്പോൾ ഇത് അടിപൊളി ചിക്കനാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം നമുക്ക്. അപ്പം ഇതിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഒരു ഫുൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ അത് സ്കിന്നില്ലാത്ത ഒരു ഫുൾ ചിക്കനാണ് ഇപ്രാവശ്യം നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനെ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കണം. കുറച്ച് മസാല കിട്ടുള്ളൊരു മാറിനേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്ത് വെക്കുന്ന ഇൻഗ്രീഡിയൻസ്, ഇവിടെ ഉപ്പ് എടുത്തിട്ടുണ്ട്, ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ പെപ്പർ ചിക്കൻ്റെ മസാലയുണ്ട്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതുപോലെ തന്നെ ആവശ്യത്തിന് ബട്ടറും കൂടി നമുക്ക് ഉപയോഗിച്ച് ഇതിലേക്ക് മാറിനേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. ഇതിൻ്റെ ഈ ഭാഗമൊക്കെ നമുക്ക് ഒന്ന് വരഞ്ഞിരിക്കും. ഞാനത് വരഞ്ഞ് കാണിക്കാം. ഇങ്ങനെ ഓരോ ഭാഗവും ഇങ്ങനെ നമ്മൾ വരയണം. അതിന് ശേഷമാണ് നമ്മൾ മാറിനേഷൻ ചെയ്യുന്നത്. നമ്മൾ ഗ്രിൽഡ് ചിക്കൻ മാറിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മസാല ഇടണം. ആദ്യം നമ്മൾ ചിക്കൻ മസാല ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ഇടുകയാണ്. വലിയൊരു ചിക്കൻ ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. മഞ്ഞൾപ്പൊടി ഏകദേശം 1 ടീസ്പൂൺ ഇട്ടാൽ മതിയാകുമായിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് മല്ലിപ്പൊടി വേണം. മല്ലിപ്പൊടി ഏകദേശം 1 ടീസ്പൂൺ. പിന്നെ നമ്മൾ ഇടുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലി ഏകദേശം എരിവനുസരിച്ച് 2 ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഞാനിവിടെ പെപ്പർ ചിക്കൻ്റെ മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പെപ്പർ ചിക്കൻ മസാല ഒരു 2 ടേബിൾ സ്പൂൺ ഇടാം. ആവശ്യത്തിന് എരിവനുസരിച്ചാണ് നമ്മളിതെല്ലാം ഇതിനോടൊപ്പം തന്നെ ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് നാരങ്ങാനീരും, ഒരു പകുതി നാരങ്ങയുടെ നീരും, പിന്നെ 2 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് ഇതൊന്ന് മാറിനേറ്റ് ചെയ്താണ് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. ഇതെല്ലാം ചേർത്ത് മാറിനേറ്റ് ചെയ്ത് നമ്മൾ ഈ ചിക്കൻ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ഒന്ന് ഈ മസാല ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഈ ചിക്കൻ വരഞ്ഞതിലേക്ക് നമുക്ക് മസാല എല്ലാം ചേർത്ത് മാറിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ 1 മണിക്കൂർ സൂക്ഷിക്കുക. കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മാറിനേറ്റ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മാറിനേറ്റ് ചെയ്യാനായിട്ട് മസാലയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അതുപോലെ ഇത് കംപ്ലീറ്റ് ഇത് നമ്മൾ തേച്ചെടുക്കണം. തേച്ചിട്ട് അങ്ങനെ നമ്മുടെ ചിക്കൻ ഗ്രിൽഡ് ചിക്കന് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ നന്നായിട്ട് മാറിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് ഏകദേശം 1 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇതിൻ്റെ താഴത്തെ തട്ടിൽ, ഫ്രീസറിലല്ല, ഫ്രീസറിന് അടുത്തുള്ള തട്ടിൽ വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ മസാലയൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിക്കും. ഒരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റും. വെച്ചു. കോഴിയൊക്കെ ഏകദേശം 1 മണിക്കൂർ മാറിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തേക്ക് സ്റ്റഫ് ചെയ്യുന്നതിന് ഞാൻ ഇവിടെ മുട്ട വെച്ചിട്ടുണ്ട്, 3 മുട്ട വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് നാരങ്ങാനീര് ഇതിനോടൊപ്പം പിഴിഞ്ഞൊഴിച്ചിരുന്നു. അപ്പോൾ ചെറിയ പുളി ഒരു ടേസ്റ്റൊക്കെ വരാൻ അതിൽ പെട്ടെന്ന് വേണമെന്നിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ 3 മുട്ട ഇതിനകത്തേക്ക് കോഴീൻ്റെ വയറിനുള്ളിലേക്ക് സ്റ്റഫ് ചെയ്തിട്ട് നമ്മൾ കാല് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് ചെയ്യാം. നമ്മളിവിടെ കുക്കർ ഇവിടെ വെച്ചിട്ടുണ്ട്. കുക്കർ ഒരുവിധം മുഴുത്ത ഒരു സാധാ കുക്കറാണ് വെച്ചേക്കുന്നത്. ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചിക്കൻ ഇറക്കി വെക്കാം. നമ്മുടെ ചിക്കനെല്ലാം നല്ല കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻസൈഡ് നമ്മൾ മുട്ട സ്റ്റഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ നമ്മുടെ കുക്കറിലേക്ക് ഇറക്കി വെക്കാം. കുക്കറിൽ ഓൾറെഡി നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ കുക്കറിലേക്ക് ഇറക്കി വെച്ചു. ഇതൊരു ഏറ്റവും ലോ
ടെക്സ്ചറിലേക്ക് വന്നു. ഇനി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നുകൂടെ അടിച്ചു. മിക്സിയുടെ ചെറിയ ജാറിലാണ് അടിച്ചത്. ഇനിയിപ്പോൾ അത് എടുത്തിട്ട് തുറന്നു നോക്കാം. ഇതിപ്പോൾ നല്ലൊരു മയോണൈസിൻ്റെ ടെക്സ്ചറിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും ഇത് മതി നമുക്ക്. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും 1 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് അടിക്കും. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാര എടുക്കാം. അതുപോലെ തന്നെ ഉപ്പ് കുറച്ച് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ടാൽ മതി. അതും കൂടി ഇട്ട് അടിച്ചെടുക്കാം. പിന്നെ നമുക്ക് വിനീഗറും കൂടെ അടിക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും ഇനി നമ്മൾ 1 ടീസ്പൂൺ വിനീഗറും കൂടെ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് കുരുമുളകും കിട്ടി. ഇനി ഇതൊന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് നമ്മളുടെ മയോണൈസ് ഇത് റെഡിയായിട്ടുണ്ട്. ഇതിന് കുറച്ചും കൂടെ ഒരു തിക്നെസ് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ അടിക്കാം. 1 ടീസ്പൂൺ നാളികേരം ചേർത്ത് നല്ല പുളിപ്പ് വരാനായിട്ട് ഇനി ഒന്നുകൂടെ വെച്ച് നമുക്ക് അടിക്കാം. നമ്മുടെ മയോണൈസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലൊരു ടെക്സ്ചറില്ല, നല്ല ടേസ്റ്റുമാണ്. പുളി നേരിയൊരു മധുരവും ഉപ്പും എല്ലാം ആവശ്യമുണ്ട്. എരിവും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ടെക്സ്റ്റുള്ള മയോണൈസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഗ്രില്ലി ചിക്കനോടൊപ്പം നമുക്ക് കഴിക്കാം. നമ്മൾ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മട്ടൺ കാഷ്യൂനട്ട് അരച്ച് ഒരു കറിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെയാണ് ഇന്ന്